നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. സ്പാർക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകൾ അടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നത്. ചിന്തകൾ. ജീവിതം തന്നെ ചിന്തയിൽ അധിഷ്ഠിതമാണ്. ചിന്തയില്ലാണ്ട് എന്താണ് ജീവിതം? ഓരോ ജീവിതങ്ങളും ഓരോ ചിന്തയിൽ, ഓരോ ഭാവനയിൽ വിടർന്ന് പരിലസിക്കുന്നവയാണ്. ദുഃഖങ്ങളായാലും സുഖങ്ങളായാലും നന്മയായാലും തിന്മയായാലും നല്ലതായാലും ചീത്തതായാലും മനുഷ്യൻ്റെ ചിന്തകളാണ് മനുഷ്യനെ ഓരോന്ന് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന പ്രധാന ഘടകം. ഇപ്പോൾ ഒരു എഴുത്തുകാരൻ കുത്തിക്കുറിക്കുന്നവ എല്ലാം മികച്ചതാവണമെന്നില്ല, മോശമാവണമെന്നുമില്ല. നിങ്ങൾക്ക് നല്ലതെന്ന് തോന്നുന്നത് എനിക്ക് നല്ലതെന്ന് തോന്നണമെന്നില്ല. എനിക്ക് നല്ലതെന്ന് തോന്നുന്നത് മറ്റുള്ളവർക്ക് നല്ലതെന്ന് തോന്നണമെന്നില്ല. അപ്പോൾ ഓരോരുത്തരുടെയും വ്യക്തിവിചാരം, ചിന്തകൾ എല്ലാം വിവിധ തരത്തിലും വിവിധ കാഴ്ചപ്പാടിലുമാണ്. എൻ്റെ സൃഷ്ടികൾ, എൻ്റെ കവിതകൾ, എൻ്റെ മറ്റ് സൃഷ്ടികളെല്ലാം എൻ്റെ ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞവയാണ്. ഓരോരുത്തരും എഴുതുന്നതും ഓരോരുത്തരുടെ ഭാവനയ്ക്കനുസരിച്ചിട്ടാണ്. അപ്പോൾ ആ ഭാവനാവിലാസവും നമ്മൾ എഴുതുന്നതും വീണ്ടും വിചാരത്തോടെയും ഭാവി തലമുറയ്ക്ക് അതിൽ നിന്നും എന്തെങ്കിലും ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ അതാണ് ഒരു മഹത്വമായി എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ കവികളും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ കവികളും എഴുത്തുകാരും എല്ലാം പലരും ഇന്നും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ചിന്തയിൽ നിന്നും ഉദിച്ചുയർന്ന വാക്കുകളും വാചകങ്ങളും ഒക്കെയാണ്. ലെബനോനിൽ കിടക്കുന്ന ഖലീൽ ജിബ്രാനെയും റഷ്യയിലുണ്ടായിരുന്ന ലിയോ ടോൾസ്റ്റോയെയും പുഷ്കിനെയും കീറ്റ്സിനെയും പാബ്ലോ നെറുദയെയും എന്തുകൊണ്ട് നമ്മൾ ഓർമ്മിക്കുന്നു? അവരുടെ ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞവയാണ്. മഹാകവി പി കുഞ്ഞിരാമൻ നായരെയും വൈലോപ്പള്ളിയെയും അതേപോലെ മഹത്വമാർന്ന മറ്റു കവികളെയും എല്ലാം നമ്മൾ ഓർക്കുന്നത് അവരുടെ ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞ, അവരുടെ ചിന്തയിൽ നിന്നും വാക്കുകളായി നമ്മുടെ മുന്നിൽ എത്തപ്പെട്ട ഓരോ സൃഷ്ടികളുമാണ്. അപ്പോൾ അങ്ങനെ ഉള്ള സൃഷ്ടികൾക്കിടയിൽ എൻ്റെ ചിന്തയിൽ നിന്നും ഓർന്നു വീണ ഒരു കവിതയുടെ പേരാണ് ചിന്തകൾ. അതിലെ ഏതാനും വരികൾ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. തുടർന്ന് കേൾക്കുമല്ലോ. അറിയാതൂർന്നു വീഴുന്നു വാക്കുകൾ, അറിയാതൂർന്നു വീഴുന്നു വാക്കുകൾ, അറിയാ പാതയിലൂടെ നടന്നപ്പോൾ അക്ഷരങ്ങളാൽ നെയ്തെടുത്തൊരു കാവ്യങ്ങൾ എത്രയെണ്ണം പിറന്നു വീണു. അറിയാതോർന്നു വീഴുന്നു വാക്കുകൾ, അറിയാ പാതയിലൂടെ നടന്നപ്പോൾ അക്ഷരങ്ങളാൽ നെയ്തെടുത്തൊരു കാവ്യങ്ങളെത്രയെണ്ണം പിറന്നു വീണു. ഒരു ദിക്കിലുമെത്തിടാത്തൊരു മേഘപാളികൾക്കുള്ളിലറിയാതൊതുങ്ങി കൂടുമീ ശകലങ്ങൾ. ഒരു ദിക്കിലുമെത്തിടാത്തൊരു മേഘപാളികൾക്കുള്ളിലറിയാതൊതുങ്ങി കൂടുമീ ശകലങ്ങൾ. പിന്നെയൊന്നൊന്നായിതൾ വിരിയിച്ചു പിറന്നു വീണിതാ ഘനശ്യാമസന്ധ്യയിൽ. പിന്നെയൊന്നൊന്നായിതൾ വിരിയിച്ചു പിറന്നു വീണിതാ ഘനശ്യാമ സന്ധ്യയിൽ. അറിയാതോർന്നു വീഴുന്നു വാക്കുകൾ, അറിയാ പാതയിലൂടെ നടന്നപ്പോൾ അക്ഷരങ്ങളാൽ നെയ്തെടുത്തൊരു കാവ്യങ്ങൾ എത്രയെണ്ണം പിറന്നു വീണു.
തുടർന്നുള്ള വരികളും അതിൻ്റെ ദൃശ്യങ്ങളും നിങ്ങൾ കാണുമല്ലോ, ആസ്വദിക്കുമല്ലോ. ഞാൻ ഒരു ഗായകനല്ല, എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ വായിച്ച് അവതരിപ്പിക്കുന്നു. അപ്പോൾ ഇടയ്ക്ക് ചിലപ്പോൾ നിന്നു പോകാം, ഇടയ്ക്ക് അനർഗളമായി ഒഴുകാം. എല്ലാം എഴുത്തുകാരൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ കവിതയും ആസ്വദിക്കുക, ദൃശ്യങ്ങളും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുമെന്നുള്ള വിശ്വാസത്തോടെ എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം. അറിയാതൂർന്നു വീഴുന്നു വാക്കുകൾ, അറിയാതൂർന്നു വീഴുന്നു വാക്കുകൾ, അറിയാ പാതയിലൂടെ നടന്നപ്പോൾ. അറിയാതൂർന്നു വീഴുന്നു വാക്കുകൾ, അറിയാ പാതയിലൂടെ നടന്നപ്പോൾ. അക്ഷരങ്ങളാൽ ഇതൊടുത്തോർ കാവ്യങ്ങളെത്ര എണ്ണം പിറന്നു വീണു. അക്ഷരങ്ങളാൽ നെയ്തെടുത്തോരു കാവ്യങ്ങളെത്ര എണ്ണം പിറന്നു വീണു. ഒരു ദിക്കിലും എത്തിടാത്തൊരു മേഘപാളികൾക്കുള്ളിലറിയാതൊതുങ്ങി കൂടുമീ ശകലങ്ങൾ. ഒരു ദിക്കിലും എത്തിടാത്തൊരു മേഘപാളികൾക്കുള്ളിലറിയാതൊതുങ്ങി കൂടുമീ ശകലങ്ങൾ. പിന്നെയൊന്നൊന്നായി ഇതൾ വിരിയിച്ചു, പിന്നെയൊന്നൊന്നായി ഇതൾ വിരിയിച്ചു പിറന്നു വീണിതാ ഘനശ്യാമസന്ധ്യയിൽ. ദുഃഖം പേറുന്ന മനസ്സിലെ ചെഞ്ചിട്ടു നിൽപ്പൂ ഈ പ്രണവമന്ത്രാക്ഷരങ്ങളായി വാർന്നു വീഴുന്നു. ദുഃഖം പേറുന്ന മനസ്സിലെ ചെഞ്ചിട്ടു നിൽപ്പൂ ഈ പ്രണവമന്ത്രാക്ഷരങ്ങളായി വാർന്നു വീഴുന്നു. കവിതേ, നിൻമുഖമെത്ര ശോഭയാൽ ത്രസിക്കുന്നു. കവിതേ, നിൻമുഖമെത്ര ശോഭയാൽ ത്രസിക്കുന്നു. കവിതേ, ജ്വാലാമുഖി കവിമാനസം തഴുകിടുന്നു. കവിതേ, ജ്വാലാമുഖി കവിമാനസം തഴുകിടുന്നു. അറിയാവൂർന്നു വീഴുന്നു വാക്കുകൾ, അറിയാ പാതയിലൂടെ നടന്നപ്പോൾ. അക്ഷരങ്ങളാൽ ഇതൊടുത്തോരു കാവ്യങ്ങളെത്ര എണ്ണം പിറന്നു വീണു. ഒരു ദിക്കിലുമെത്തിടാത്തൊരു മേഘപാളികൾക്കുള്ളിലറിയാതൊതുങ്ങിക്കൂടുമേ ശകലങ്ങൾ. പിന്നെയൊന്നൊന്നായി ഇതൾ വിരിച്ചു പിറന്നു വീണിതാ ഘനശ്യാമ സന്ധ്യയിൽ, ഘനശ്യാമസന്ധ്യയിൽ. ഒന്നു മാത്രമോതി നീ വന്നു ഈ മനുഷ്യജന്മത്തിൻ പീഡനങ്ങളേറ്റു. പിന്നെയോ ലാളനയുമേറ്റൊടുവിൽ മന്നനു മാത്രമായി താളവും നൽകി അവബോധവും നൽകി. ഒന്നു മാത്രമോതി നീ വന്നു ഈ മനുഷ്യജന്മത്തിൻ പീഡനങ്ങളേറ്റു. പിന്നെയോ ലാളനയുമേറ്റൊടുവിൽ മന്നനു മാത്രമായി താളവും നൽകി അവബോധവും നൽകി. അറിയാതോർന്നു വീഴുന്നു വാക്കുകൾ, അറിയാ പാതയിലൂടെ നടന്നപ്പോൾ. അക്ഷരങ്ങളാൽ ഇതെടുത്തോരു കാവ്യങ്ങളെത്ര എണ്ണം പിറന്നു വീണു. ഭ്രാന്തമാം ചിന്തകൾ ജൽപ്പനങ്ങളായി, ഭ്രാന്തമാം ചിന്തകൾ, ഭ്രാന്തമാം ചിന്തകൾ ജൽപ്പനങ്ങളായി, ഭ്രാന്തമാം അഗ്നിജ്വാലകളാഹിച്ചു, ഭ്രാന്തമാം അഗ്നിജ്വാലകളാഹിച്ചു. നക്കിത്തുടച്ചു വൃത്തിയായോരു നിൻമുഖമെത്ര ശോഭയാൽ മിന്നിത്തിളങ്ങുന്നു. നക്കിത്തുടച്ചു വൃത്തിയായോരു നിൻമുഖമെത്ര ശോഭയാൽ മിന്നിത്തിളങ്ങുന്നു. അറിയാതോർന്നു വീഴുന്നു വാക്കുകൾ, അറിയാ പാതയിലൂടെ നടന്നപ്പോൾ.
അക്ഷരങ്ങളാൽ നെയ്തെടുത്തോരു കാവ്യങ്ങളെത്ര എണ്ണം പിറന്നു വീണു. അക്ഷരങ്ങളാൽ നെയ്തെടുത്തോരു കാവ്യങ്ങളെത്ര എണ്ണം പിറന്നു വീണു. അക്ഷരങ്ങളാൽ നെയ്തെടുത്തോരു കാവ്യങ്ങളെത്ര എണ്ണം പിറന്നു വീണു. ഒരു ദിക്കിലും എത്തിടാത്തൊരു മേഘപാളികൾക്കുള്ളിലറിയാതൊതുങ്ങി കൂടുമീ ശകലങ്ങൾ പിന്നെയൊന്നൊന്നായി ഇതൾ വിരിച്ചു പിറന്നു വീണിതാ ഘനശ്യാമസന്ധി. പിറന്നു വീണിതാ ഘനശ്യാമസന്ധിയിൽ അറിയാതോർന്നു വീഴുന്നു വാക്കുകൾ. അറിയാപ്പാതയിലൂടെ നടന്നപ്പോൾ അറിയാതോർന്നു വീഴുന്നു വാക്കുകൾ. അറിയാപ്പാതയിലൂടെ നടന്നപ്പോൾ